ഹലോ ഫ്രണ്ട്സ്, വനജ കുക്കിംഗ് വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് ഹൽവയാണ്. ഇതിനായിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചെറിയ ടീസ്പൂണാണ്, അതുകൊണ്ടാണ് കേട്ടോ. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതിനായിട്ട് നമ്മൾ എടുത്തേക്കേണ്ടത് 4 ക്യാരറ്റാണ്. 4 വലിയ ക്യാരറ്റാണ്. അത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ നെയ്യിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് നീരൊന്ന് വറ്റട്ടെ കേട്ടോ. നീര് കിടന്നിട്ടൊന്ന് വാടട്ടെ. നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. നമ്മൾ 1.5 കപ്പ് പാലാണ് എടുത്തേക്കണം. ഒഴിച്ചു കൊടുക്കാം. കിടന്നത് നല്ലോണം വറ്റട്ടെ കേട്ടോ. ക്യാരറ്റ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് 4 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളുടെ ക്യാരറ്റ് ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ കൂടെ ഞെക്കണം കേട്ടോ. ഓക്കെ, താങ്ക് യു.